നമസ്കാരം. ഐറിഷ് വനിതയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അയർലൻഡിൽ താമസിക്കുന്ന 90% ആൾക്കാരും പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവരാണ്. ഈ ജോലി ചെയ്യുന്നവർക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ ഫോർട്ട് നൈറ്റിൽ അതും അല്ലെങ്കിൽ മന്ത്ലി ഒരു സാലറി സ്ലിപ്പ് ലഭിക്കാറുണ്ട്. ഈ സാലറി സ്ലിപ്പിൻ്റെ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ തുകയും മറ്റൊരു സൈഡിൽ ഒരുപാട് ഡിഡക്ഷൻസും കാണാൻ സാധിക്കാറുണ്ട്. ബട്ട് ബീങ് ആൻ ഓർഡിനറി പേഴ്സൺ, ഹൗ മെനി ഓഫ് യു റിയലി ന്യൂ വാട്ട് ആർ ദ ഡിഡക്ഷൻസ് ടേക്കിംഗ് പ്ലേസ് ഇൻ യുവർ സാലറി സ്ലിപ്പ്? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായി പരിചയപ്പെടുന്നതിനായി ഇന്ന് എൻ്റെ കൂടെ ഒരു അതിഥിയുണ്ട്. ഹീസ് ആൻ അക്കൗണ്ടൻ്റ്. ഹി ഹാസ് ബീൻ ലിവിംഗ് ഇൻ ഡബ്ലിൻ ഫോർ മോർ ദാൻ 10 years. ഹി ഈസ് എ മെമ്പർ ഓഫ് ഐറിഷ് പേറോൾ അസോസിയേഷൻ. മോർ ഓവർ ഹീ ഈസ് ഫ്രം കൊച്ചി. നമ്മ കൊച്ചിക്കാരൻ മിസ്റ്റർ ജെയ്സനെയാണ് ഐറിഷ് വനിതയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വെൽക്കം ജെയ്സൻ ടു ദ ഷോ. താങ്ക് യു സാൻ. ഐറിഷ് വനിതയുടെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ നമസ്കാരം. സാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്നെക്കുറിച്ചൊരു ചെറിയൊരു ഔട്ട്ലൈൻ തരാം. ഞാൻ 2015 മുതൽ ഐറിഷ് പേറോൾ അസോസിയേഷൻ്റെ മെമ്പറാണ്. മാത്രമല്ല, ഞാൻ 3 വർഷക്കാലം അയർലൻഡിലെ വളരെ പ്രശസ്തിയായ ഐസ്ട്രാംബ് അയർലൻഡ് ഓഡിറ്റ് ഫോമിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ ഐറിഷ് വനിത വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു പേ സ്ലിപ്പാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വർഷങ്ങളായിട്ട് അയർലൻഡിൽ ജോലി ചെയ്യുന്നവർക്ക് ടാക്സിൻ്റെ കാൽക്കുലേഷൻ ഒരു പരിധി വരെ അറിയാം. പക്ഷെ പുതുതായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് എന്താണ് ടാക്സ്, എന്താണ് US, എന്താണ് PRSA എന്നറിയില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ബേസിക് പേ സ്ലിപ്പാണ് ഞാൻ ഇന്ന് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന സിമ്പിളായിട്ടുള്ള ഒരു പേ സ്ലിപ്പാണ്. ഈ കാണുന്ന പേ സ്ലിപ്പിൽ നിങ്ങൾ കാണുന്നത് ആദ്യം കമ്പനി നെയിമാണ്, അത് കഴിഞ്ഞാൽ എംപ്ലോയിയുടെ പേര്, പിന്നെ എംപ്ലോയി ID, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരും കോസ്റ്റും PPS നമ്പറും, പിന്നെ പ്രധാനമായിട്ടും ടാക്സ് സ്റ്റാറ്റസ്, അത് നോർമലാണോ എമർജൻസി ആണോ. പുതിയതായിട്ട് ഒരു എംപ്ലോയി ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും എമർജൻസി ടാക്സിലാണ് പോകുന്നത്. നമ്മൾ വൺസ് രജിസ്ട്രേഷൻ കഴിയുമ്പോൾ, അതായത് റവന്യൂവിൽ രജിസ്റ്റർ ചെയ്ത് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴാണ് അത് നോർമലിലോട്ട് വരുന്നത്. അപ്പോഴാണ് ഈ താഴെ വരുന്ന എല്ലാ ടാക്സ് ഡിഡക്ഷൻസും വളരെ നോർമലായിട്ട് വരുന്നത്. PRSIയും അതുപോലെ എംപ്ലോയറിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും പേറോൾ പീരീഡും ഡേറ്റും, അതുകൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രോസ് വേജസും ടാക്സ് ഡിഡക്ട് ചെയ്തിട്ടുള്ളതും ആയിട്ടുള്ള മൊത്തമായിട്ടുള്ള ഒരു കൺസൈസ് നോട്ട് താഴെ കാണിക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ കൂടുതലായിട്ട് കടക്കാം. ഈ പേ സ്ലിപ്പ് പ്രകാരം ഫോർട്ട് നൈറ്റ്ലിയാണ്, അതായത് 2 ആഴ്ച കൂടുമ്പോൾ കിട്ടുന്ന വേജസാണ്. ഈ വേജസിനകത്ത് 2 രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് റേറ്റ് 1, മറ്റേത് റേറ്റ് 3. റേറ്റ് 1 എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ സ്റ്റാൻഡേർഡ് ഹവേഴ്സ് ആണ്, അതിൻ്റെ കാൽക്കുലേഷൻ നോർമൽ ഹവർലി റേറ്റ് ആണ് ലഭിക്കുന്നത്. റേറ്റ് 3 എന്ന് പറയുമ്പോൾ അത് പ്രീമിയം റേറ്റ്സ്, അതായത് സൺഡേയും മറ്റുള്ള പബ്ലിക് ഹോളിഡേയ്സും നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ്. ഈ ഗ്രോസ് വേജസ് കിട്ടിയതിന് ശേഷം വലതുവശത്ത് കാണുന്നതാണ് ഡിഡക്ഷൻസ്. അത് 3 തരത്തിലാണ് ഈ പേ സ്ലിപ്പ് പ്രകാരം കാണിച്ചിരിക്കുന്നത്. ഒന്ന് ടാക്സും മറ്റത് PRSIയും USCയാണ്. ടാക്സിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് വളരെ കൺസൈസ് ആയിട്ട് ഒരു നോട്ടാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, അയർലൻഡിലെ ടാക്സ് റേറ്റും ബാൻഡും പ്രകാരം സിംഗിൾ പേഴ്സൺ അല്ലെങ്കിൽ മാരീഡ് കപ്പിൾ, ഇങ്ങനെ 2 രീതിയിലാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സിംഗിൾ പേഴ്സൺ എന്ന് പറയുമ്പോൾ അൺമാരീഡ് ആയിട്ട് ഉള്ള വ്യക്തികൾക്ക് 35,300 എന്ന് പറയുന്ന ടാക്സ് റേറ്റാണ്. അതൊരു 1 വർഷത്തിലാണ് അവർക്ക് ഉള്ള വരുമാനത്തിൽ നിന്നാണ് 20% കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ വരുന്ന ടാക്സ് ഹയർ റേറ്റ്, അതായത് 40%. മാരിഡ് കപ്പിളിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ 44,300, അതാണ് അവർക്കുള്ള 20% ടാക്സ്. അതിൽ മുകളിൽ വരുന്നതിന് 40%. അതേസമയം രണ്ടുപേരും, അതായത് സ്പൗസും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ 44,300 20%, സ്പൗസിന് 26,300 എന്ന റേറ്റാണ് ആപ്ലിക്കബിളായിട്ട് വരുന്നത്. അതിൽ മുകളിൽ വരുന്നതിന് 40%. അതായത് രണ്ടുപേരുടെയും കൂടി ഇൻകം 70,600 മുകളിൽ വരികയാണെങ്കിൽ അതിന് 40% ടാക്സ് ആപ്ലിക്കബിളായി മാറും. ഇനി ടാക്സ് ഡിഡക്ഷനിലോട്ട് നമുക്ക് കടക്കാം. 59,068 ഈ പേ സ്ലിപ്പ് പ്രകാരം കാണുന്നത്. ഈ പേ സ്ലിപ്പിൻ്റെ കാര്യത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഒരു മാരീഡ് കപ്പിൾ ജോലി ചെയ്ത പേ സ്ലിപ്പാണ്. 59,068 ടാക്സ് ഡിഡക്ട് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെ ലഭിച്ചു നമുക്ക് നോക്കാം. അതായത് ഗ്രോസ് സാലറിയുടെ 636 എന്ന തുകയിൽ നിന്ന് 20% എടുക്കുമ്പോൾ കിട്ടുന്ന തുക, അതായത് 127.20 ആണ് അത് ലഭിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ടാക്സ് ക്രെഡിറ്റ്, അതായത് 67.52 കുറയ്ക്കുമ്പോഴാണ് ഈ 59.68 കിട്ടുന്നത്. 67.52 എങ്ങനെ ലഭിച്ചതെന്ന് പറയുകയാണെങ്കിൽ ടാക്സ് സർട്ടിഫിക്കറ്റ്, നമുക്ക് റവന്യൂവിൽ നിന്ന് ലഭിക്കുന്ന ടാക്സ് സർട്ടിഫിക്കറ്റിൽ അത് വ്യക്തമായിട്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഈ പേ സ്ലിപ്പിലെ വ്യക്തിക്ക് കിട്ടിയിരിക്കുന്നത് 1756 euro. അതൊരു വർഷത്തേക്കുള്ള ടാക്സ് ക്രെഡിറ്റ് ആണ്. അതിനെ നമ്മൾ 52 ആഴ്ചയായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന
തുക, അതായത് 33.77 ആണ്. അത് മൾട്ടിപ്ലൈ 2 ആയിട്ട് ചെയ്യുമ്പോൾ, അതായത് ഈ പേസ്ലിപ്പ് ഫോർട്ട് നൈറ്റ്ലി ആയതുകൊണ്ട് അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആണ് നമുക്ക് 67.52 ലഭിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ടാക്സ് ക്രെഡിറ്റ് ഡിഡക്ട് ചെയ്യുമ്പോഴാണ് 59.68 എന്നുള്ള തുക ലഭിക്കുന്നത്. ഈ പേ സ്ലിപ്പ് നിങ്ങൾക്കറിയാം 2 ആഴ്ചത്തെ, അതായത് ഫോർട്ട് നൈറ്റ്ലി പേ സ്ലിപ്പാണ്. ഇൻ കേസ് ഇത് മന്ത്ലി ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഇയർലി ടാക്സ് ക്രെഡിറ്റ് 1756 x 12 ഡിവൈഡ് ചെയ്താൽ മതി. ജെയ്സൺ, ഇത്രയും നേരം നമുക്ക് പറഞ്ഞു തന്ന ടാക്സിൻ്റെ കാൽക്കുലേഷൻസ് എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഡിഡക്ഷനിലേക്ക് പോകാം. നെക്സ്റ്റ് വൺ ഈസ് PRSI. PRSI എന്ന് പറയുമ്പോൾ പേ റിലേറ്റഡ് സോഷ്യൽ ഇൻഷുറൻസ് ആണ്. PRSI ക്ലാസ് ഇതിനകത്ത് AO ആണ്. അതായത് 38 മുതൽ 352 വരെയും ഒരാഴ്ചയിൽ വരുമാനമുള്ളവർക്കാണ് ഈ AO ക്ലാസ്, PRSI സബ് ക്ലാസ് വരുന്നത്. 352.01 തൊട്ട് 386 വരെയും ഉള്ള വരുമാനക്കാർക്ക് ഒരാഴ്ചയിൽ AX എന്നുള്ള ക്ലാസ്സാണ് വരുന്നത്. 386.01 തൊട്ട് 424 വരെയുള്ള വീക്ക്ലി ഏണിങ്സ് ഉള്ളവർക്ക് AL എന്ന ക്ലാസ്സിലോട്ട് മാറും. അതേസമയം 424 മുകളിലാണെങ്കിൽ A1 എന്ന സബ് ക്ലാസ്സിലോട്ടാണ് PRSI വരുന്നത്. നിങ്ങൾ ഈ കാണുന്ന പേ സ്ലിപ്പിൽ 2 ആഴ്ചത്തെ വരുമാനമാണ് 636 ആയി ലഭിച്ചിരിക്കുന്നത്. അത് ഒരാഴ്ചത്തെ വരുമാനമാണെങ്കിൽ 318 ആണ് ലഭിക്കുന്നത്. അതേസമയം 318 ഉള്ളത് കൊണ്ടാണ് PRSI 0 കാണിക്കുന്നത്. അത് 352 അതിൽ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും 4% PRSI അടച്ചിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് PRSI മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മൂന്നാമത്തെ ഡിഡക്ഷനായ USEയിലോട്ട് നമുക്ക് കടക്കാം. USE എന്ന് പറയുമ്പോൾ യൂണിവേഴ്സൽ സോഷ്യൽ ചാർജാണ്. ഇതിനകത്തുള്ള കാൽക്കുലേഷനിലോട്ട് നമുക്ക് കടക്കാം. ഈ പേ സ്ലിപ്പ് പ്രകാരം USE 2.87 ആണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെ ലഭിച്ചു നമുക്ക് നോക്കാം. 0.5% 12,012 വരെയും ഒരു വർഷത്തെ വരുമാനത്തിന് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിൽ മുകളിൽ വരുന്നതിന് പല സ്ലാബ് റേറ്റാണ്. ഇത് പ്രകാരം അതിൽ മുകളിൽ വന്ന തുകയ്ക്ക് 2% കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 12,012 എന്ന് പറയുന്ന ഒരു വർഷത്തെ തുകയുടെ 52 ആഴ്ചയെ ഡിവൈഡ് ചെയ്യുമ്പോഴാണ് 231 ലഭിക്കുന്നത്. ഈ 231നെ 0.5% എടുക്കുമ്പോൾ നമുക്ക് കിട്ടും 1.15 എന്ന തുക. അതുകൂടാതെ അതിന് മുകളിൽ വന്നിട്ടുള്ള തുക, അതായത് 636 ആണ് 2 ആഴ്ചത്തെ ഈ പേ സ്ലിപ്പ് പ്രകാരം കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനെ ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് 318 എന്ന തുകയാണ് ലഭിക്കുന്നത്. ഈ 318 നിന്ന് 231 കുറയ്ക്കുമ്പോൾ ആണ് അതിൻ്റെ ബാലൻസ് തുകയുടെ 2% എടുക്കുമ്പോൾ അത് കിട്ടുന്ന തുകയുടെ കൂടെ 1.15 എന്ന തുക ആഡ് ചെയ്യുമ്പോഴാണ് 2.57 എന്ന് ലഭിക്കുന്നത്. ഇതുവരെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പേ സ്ലിപ്പ് ഒരിക്കൽ കൂടി ഞാൻ അതിൻ്റെ കൺക്ലൂഷൻ, അതായത് ക്യുമുലേറ്റീവ് ബേസിസ് താഴെ കാണിക്കുന്നുണ്ട്. താഴെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ക്യുമുലേറ്റീവ് ഡീറ്റെയിൽസ്, ദിസ് പീരീഡും ഇയർ ടു ഡേറ്റും എന്ന് പറഞ്ഞ് 2 കോളം കാണിക്കുന്നുണ്ട്. ദിസ് പീരീഡിലാണ് നിങ്ങളുടെ ഗ്രോസ് പേ, കറൻ്റ്ലി നടക്കുന്ന കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എംപ്ലോയർ PRSI എന്ന് പറയുന്ന 55.31 എന്ന തുക നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് എംപ്ലോയർ അടയ്ക്കുന്ന, അതായത് PRSI ഈ കേസിൽ 0 ആണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ അടച്ചിട്ടില്ല, കാരണം നിങ്ങൾക്ക് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ എംപ്ലോയർ എന്നാലും അടച്ചിരിക്കണം നിങ്ങൾക്ക് വേണ്ടി. അപ്പം അത് 55.31 ആണ്. പിന്നെ ഇയർ ടു ഡേറ്റ് എന്ന കോളത്തിൽ 3810.50, 5120, 21.70, 337.60, 424.50, 388.31 എന്ന തുകകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ക്യുമുലേറ്റീവ് ആയിട്ട് ഇന്ന് വരെയും നിങ്ങൾക്കുള്ള ഗ്രോസ് പേയും അതിൻ്റെ ടാക്സിബിൾ പേയും അതിൻ്റെ സ്റ്റാൻഡേർഡ് കട്ട് ഓഫ് പോയിൻറ്റും ടാക്സ് ക്രെഡിറ്റും ടാക്സ് പെയ്ഡും, അതുകൂടാതെ എംപ്ലോയർ PRSI ടിൽ ഡേറ്റ് ഇതുവരെയുള്ള തുകകളാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ അപ് ടു ഡേറ്റ് ഫിഗറാണ്. ഇത് ഇയർ എൻഡ് വരെ പോകും. 31st December ആകുമ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കും. അത് കഴിഞ്ഞാൽ പുതിയ വർഷത്തെ ജനുവരി തൊട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള പേ സ്ലിപ്പ് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് പേ സ്ലിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് PRD കാൽക്കുലേഷൻസ്, പെൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിഡക്ഷൻസ്, അങ്ങനെയുള്ള ഒത്തിരി പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കും പല ടൈപ്പിലുള്ള PRSI ക്ലാസ്സുകളും പല കാൽക്കുലേഷൻസും, അതുപോലെ തന്നെ ഡയറക്ടറായിട്ട് ഉള്ളവർക്ക് ക്ലാസ്സുകൾ വേറെയാണ്. മാത്രമല്ല സ്റ്റാൻഡേർഡ് കട്ട് ഓഫ് പോയിൻറ്സും ഡിഡക്ഷൻസും ഇതും എല്ലാം പല കാറ്റഗറിയിലാണ്. ടാക്സ് ക്രെഡിറ്റ്സ് പല ടൈപ്പുകളുണ്ട്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോയാൽ നമുക്ക് ഈ സമയപരിധിയിലുള്ളിൽ
മൊത്തമായിട്ട് പറയാൻ സാധിക്കുകയില്ല. ഐറിഷ് വനിതയുടെ പ്രതിനിധി ഹസാനിന് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? തീർച്ചയായും ജേസൺ, എനിക്ക് പറഞ്ഞ കാര്യങ്ങൾ ഒത്തിരി ക്ലിയർ ആയിട്ട് മനസ്സിലായി. തുടർന്നുള്ള നമ്മുടെ എപ്പിസോഡുകളിൽ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.